ടൈസൺ ഒഫീഷ്യൽ മലയാളം വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഒരു ഇൻട്രസ്റ്റിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, ഒരു ബഗ്ഗി ഓടിക്കാൻ വേണ്ടിയിട്ട്. ബഗ്ഗി എന്ന് പറയുന്നത് ഒരു ഓഫ് റോഡ് മോട്ടോർ സൈക്കിളാണ്. അത് ഈ ഡെസേർട്ടിലും ഓഫ് റോഡൊക്കെ യൂസ് ചെയ്യുന്ന ഒരു മോട്ടോർ സൈക്കിളാണ്. അതിനായിട്ട് ഞാൻ വന്നത് ബറേറിയിലുള്ള ബറാറി എന്ന് പറഞ്ഞ ഒരു മോട്ടോർ സൈക്കിൾ റെൻ്റൽ സർവീസിലേക്കാണ്. ഇവിടെ ബഗ്ഗി മാത്രമല്ല, കോട്ട് ബൈക്ക് ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ ക്യാമൽ റൈഡിങ് ഉണ്ട്, ഫാൽക്കൺ ഉണ്ട്. അപ്പോൾ മൊത്തത്തിൽ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സ്ഥലമാണിത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. Okay. Everything okay? ഇതിൻ്റെ ലൊക്കേഷൻ മാപ്പ് ഞാൻ വീഡിയോയിൽ താഴെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അത് ഫോളോ ചെയ്ത് നിങ്ങൾ വരാൻ നോക്കാം. പിന്നെ അതുപോലെ തന്നെ ഈ സമയത്ത് കുറച്ച് റഷ് കുറവായിരിക്കും. ഒരു 4 മണി 5 മണി സമയത്ത് ഇവിടെ നിറച്ചും ആൾക്കാരായിരിക്കും. ഞങ്ങൾ വന്ന് കുറച്ച് നേരത്തെയാണ്. പിന്നെ നിങ്ങൾ ടിക്കറ്റ് എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇവിടെ വന്ന് ഡയറക്റ്റ് ടിക്കറ്റ് എടുക്കാൻ നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് ഡിസ്കൗണ്ട് കിട്ടും. നമ്മൾ ഓടിച്ചു നോക്കാൻ പോകുന്ന വണ്ടി പൊളാരിസയുടെ ഒരു ബഗ്ഗിയാണ്. ഇതിന്റെ എഞ്ചിൻ പവർ എന്ന് വെച്ചാൽ 900 cc ആണ്. ഇനി നമുക്ക് ഈ ബഗ്ഗി എങ്ങനെ ഓടിക്കണേന്ന് നമുക്ക് നോക്കാം. ഇത് 900 cc ഒരു ബഗ്ഗിയാണ്. ഇതിന്റെ ഗിയർ സിസ്റ്റം എന്ന് വെച്ചാൽ പാർക്ക് ഉണ്ട്, റിവേഴ്സ് ഉണ്ട്, ന്യൂട്രൽ ഉണ്ട്, ലോ ഗിയർ ഉണ്ട് ആൻഡ് ഹൈ ഗിയർ ഉണ്ട്. നമ്മൾ നോർമലായിട്ട് പോവുകയാണെങ്കിൽ ലോ ഗിയറിലാണ് പോവാറ്. പക്ഷേ നമ്മൾ കുറച്ച് ലോങ് വലിയ ഡെസേർട്ടിലേക്കും പോവുകയാണെങ്കിൽ ഹൈ ഗിയറിൽ ഇട്ടിട്ടാണ് നമ്മൾ ബഗ്ഗിയും കൊണ്ട് പോവുക. പിന്നെ ഇതിൽ 2 പേർക്ക് ഇരുന്ന് റൈഡ് ചെയ്യാൻ പറ്റും. പിന്നെ മറ്റേ കൂടെയുള്ള പാസഞ്ചറിന് ഇത് പിടിച്ചിരിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്റ്റാൻഡ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇത് 4 വീലും ഉണ്ട്, 2 വീലും ഉണ്ട്. മെയിനായിട്ട് 4 വീലാണ് യൂസ് ചെയ്യേണ്ടത്. നമ്മൾ ഡെസേർട്ടിലേക്ക് പോകുമ്പോൾ എന്തായാലും 4 വീലാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ അതിൻ്റെ ഇവിടെ സ്പീഡോമീറ്റർ ഉണ്ട്. അങ്ങനെ ഓഫ് റോഡിന് പറ്റിയൊരു മിഷൻ തന്നെയാണ് ഇത്. പിന്നെ നിങ്ങൾക്ക് ഇവിടെ കുറേ അധികം കോഡ് ബൈക്കുകൾ കാണാം. കോഡ് ബൈക്കുകളുടെ പ്രത്യേകത എന്ന് വെച്ചാൽ തുടക്കക്കാർക്ക് പറ്റിയൊരു ബൈക്കാണ് കോഡ് ബൈക്ക്. നമ്മളിപ്പോൾ 6 വയസ്സിന് മുകളിലുള്ള ആൾക്കാർക്ക് ഉള്ള ചെറിയ കോഡ് ബൈക്ക് ഉണ്ട്. പിന്നെ സാധാരണ ആൾക്കാർക്ക് യൂസ് ചെയ്യാവുന്ന കോഡ് ബൈക്കുകളും ഉണ്ട്. ഈ കോഡ് ബൈക്കുകൾ എന്ന് വെച്ചാൽ സിമ്പിളാണ്. നോർമൽ ബഗ്ഗികൾ ഓടിക്കുന്ന പോലെ തന്നെയാണ് ഇതും ഓടിക്കുന്നത് തന്നെ. ഇതതിൻ്റെ ഗിയർ സിസ്റ്റമാണ്. ഇതിൽ റിവേഴ്സ് ഡ്രൈവ് 2 ഗിയർ ഉണ്ടാവുള്ളൂ. പിന്നെ ഇതിപ്പോൾ നോർമൽ ഒരു സ്കൂട്ടി ഓടിക്കുന്ന പോലത്തെ ഭയങ്കര സിമ്പിളായിട്ട് ആണ് നമ്മൾ ഈ കോഡ് ബൈക്കുകളേക്കും യൂസ് ചെയ്യുന്നത്.
നിങ്ങൾ എക്സ്ട്രാ ചാർജ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതുപോലത്തെ ഒരു നമ്മുടെ ഫോട്ടോസ് അവരെടുത്ത് തരും. നമ്മൾ ബഗ്ഗിയിൽ ഇരുന്നിട്ട് ഒരു അടിപൊളി ഫോട്ടോസ് നമുക്ക് എടുത്ത് തരും. നമുക്കത് എടുത്ത് തന്നിരിക്കാം. ഇത് നിങ്ങൾക്കൊരു നല്ലൊരു ഓർമ്മയായിട്ട് സൂക്ഷിക്കാൻ പറ്റും. അടുത്തായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് ക്യാമൽ റൈഡിങ് ആണ്. അപ്പോൾ അതിൻ്റെ എക്സ്പീരിയൻസ് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. പിന്നെ ഇവിടുത്തെ വേറൊരു ആക്ടിവിറ്റിയാണ് ഈ ഫാൽക്കണ. നമുക്ക് ഫാൽക്കണ കയ്യിൽ വെച്ചിട്ട് ഫോട്ടോ എടുക്കാൻ പറ്റും. നോർമലി ഈ ഫാൽക്കണിൻ്റെ കണ്ണൊക്കെ അടച്ചിട്ടാണ് ഇരിക്കാറ്. പക്ഷേ നമുക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ തലയിൽ ആ തൊപ്പി എടുത്ത് മാറ്റിയിട്ടുണ്ട്. പക്ഷേ എനിക്കൊരു ചെറിയൊരു ടെൻഷനുണ്ട്. എന്ന് വെച്ചാൽ തൊപ്പി എടുത്ത് മാറ്റിയ കാരണം. ഇതിൻ്റെ കാലുമേലത്ത് നഖം കൊള്ളുമ്പോൾ കുറച്ച് വേദനയുണ്ട്. നല്ല അത്യാവശ്യം വെയിറ്റും ഉണ്ട്. ഇതിൻ്റെ അടുത്ത് ഒരു ചെറിയൊരു ഷോപ്പ് നിങ്ങൾക്ക് കാണാൻ പറ്റും. അത്യാവശ്യം കഴിക്കാൻ വേണ്ട സാധനങ്ങൾ, പിന്നെ അതുപോലെ തന്നെ ഈ കത്തറ, ഈ സാധനം ഇവിടെ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. പിന്നെ അറബിക്കായിട്ടുള്ള ചെറിയ ചെറിയ ഡ്രസ്സ് ഐറ്റംസൊക്കെ കിട്ടും. പിന്നെ കുറച്ച് ടോയ്സ്, അങ്ങനത്തെ കുറച്ച് ഐറ്റംസൊക്കെ ഇവിടെ നിന്ന് നിങ്ങൾക്ക് കിട്ടും. വരുമ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഷോപ്പിലൊന്ന് വിസിറ്റ് ചെയ്യും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് ചോദിച്ചാൽ മതി. ഇവിടുത്തെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ചിന്തൻ, ബൈ.